Chaiju. Good morning. Good morning. He chewed in the rail. Shailu the carnabella. Ah, get a cool jigger to the Kailu of the left of the forget. Pritina the American, not long than the Pogava. Abaganda, you did take a bombo, number of pretty cool. Good morning, sir. Time and day. Watch you come more on the boy, sir. Tanda watch out in the time I chose. In the lend a pendagon, a learner, sir. In the lapendagon line, in the lend a later another. In the lavaroon, the one a cherkin to be together. In the obvious care of another. Pet and the charity and it a fresh eye of work, chiffin him coffee, or the canyon the lundaki could put on the barna. Kaipuni aria mendiatre. In the two, or the lung carchit and the amulets in the paria. In a stoil, sir. Oh, feeling ill time, poet on the yanaran, sir. Sorry, sir. Ah, okay. I'll thank you for the work. Can I go on the banana? Thank you, sir. And then, young Carnagal on the pendant, the Vernile. I saw the hospital like a DDH. Other Yanavich and the pricking bank close, the boy, sir. Then they asked the Alasso in the Vada Patilla. Punctual irony. When would you take it? Okay, sir. Hi, Etta. Very hi. Good morning, sir. Etta, is the end of your appointment? Walking in the end, Etta and a can and any kind of appointment. இது வீட இல்ல ஃபேக்டரி இவர சில மேனர்ஸ் ஒக்க உண்டு கேட்டல மேல் அப்பாயின்ட்மென்ட் இல்ல இவர வரது பர என்னா வந்து இது வசந்தன்னான பேர் என் ஃப்ரெண்ட் ആണ് நம்ம ஆபீஸ்ல ஏதேங்கிலும் மேனேஜர் போஸ்ட் எവിടെ செந்தாலோ ஆദ്യം போஸ்ட் അല്ല ചോദിക്കണ്ട ജോലിയാണ് இവിടെ இப்ப वैकेंसी ഒന്നും இல்ல വലിയട്ട ப்ளீஸ் എനിക്ക് ഒരു അല്പം തിരക്കുണ്ട് ബോംബെക്ക് പോണ്ട സ്റ്റോക്ക് ചെക്ക് ചെയ്തോ അത് എപ്പോഴേ കയറ്റി വിട്ടു സർ ആ എല്ലാണ്ടിന്നുള്ള ഡിഡിയോ അത് ഇന്നലെ വന്നില്ല സർ Shiveta, sir, you may see your kin delay. Undle, sir, Kurapunula, and the sir. Alla, and the problem. A 7 ranging day? That's sir. Shiveta sound to get to mission day. Kanil no came manishing the person carry ambitum. And that's a better person. Illa, sir, any curry personula. Alla. And the person on the Amber and Shmissare. Even the moon at Missionity, medicine, but she donation would come Margola. Sarno Jodi Kanga Ilan over the Vesemitrika. I think any Shiveta. If put on a loan of Kore, I don't answer. Yan Jodi Kadrin. Any Choja the name, Yan Lon Darilla. Already all the Sambra in the Pitta Langarin get in the water to Chaleta. I don't know any loan at the Kudumbang and Nokum. That's it. Workers along the Vangudambre. So the clay. Number Shivet among an MBBS and admission criteria again. And another than the Sahi in the Makalar Korea. Number on the Manasocha. Akutir and Paripurangilla. I will again day master Shambal and Yangurgan. Ningala Kunda on the Ningle and Chile. Third chain, sir. Hera, a ladder and pocket dollar, a ladder. இனி இது போராட வந்தால் ഞങ്ങളെ சம்பளத்துல ஒரு பங்கு கொடுத்து சாய்ச்சோலாம் சார் தேங்க்ஸ் ஈ கூட்டாய்மையான தொழிலாளி வர்க்கத்தின்தே என்னதே சக்தி மற்றவளோட கஷ்டபாடுகள் நம்மடையதானு தோணியல் யாருக்கும் பின்ன விஷமிக்கவே இல்ல சிவேடா தொழிலாளிகள் ஒத்துமைச்ச நடக்காத இவ்வளவு ஒண்ணுமில்ல அது ஓர்மண்டானோ என்ன உண்டோ சார் நம்மட எம்டி எல்லாரையும் பிராப்ளம் சால்வ் பண்ணிட்டு என்கிட்டும் இவளுடைய பிராப்ளம் மட்டும் எந்தே சால்வ் ஆயதே அதுனே இவளுடைய பிராப்ளம் என்னன்னு அதே அறிஞ்சிட்டு வேண்டடி எடி ஷைலு நீ இங்க பெண்ணானம் வரனவரை போச்சு ஒடிச்சிட்டு மட்டும் என்னெங்கிலும் காரியம் உண்டோடி டைரக்ட் என்ன எனக்கு எம்டி ஐ லவ் யூ പറഞ്ഞால் എന്താ പറയാം പറയണം പറഞ്ഞால் എന്ത് റിയാക്ഷൻ ആകുമെന്ന് അറിയില്ല എന്നാൽ പറയാതിരിക്കുന്ന ഈ ഒരു ഫീലിംഗ്സ് ഉണ്ടല്ലോ അതൊരു വല്ലാത്ത സുഖ ആ സുഖമായി എത്ര കാലം വേണമെങ്കിലും ജീവിക്കാം ഹീ ഈസ് മൈ ഹീറോ മോളെ സാദി എന്താടാ രാവിലെ അവൾ ഓഫീസിൽ വന്നപ്പോൾ എന്താ ഉണ്ടായേ അവളതേ പിണങ്ങിയിരിക്കുക അമ്മ അത് ഞാൻ സോൾവ് ചെയ്തോളാം ഹലോ എന്തരാ പിണങ്ങിയിരിക്കുക അല്ലാതെ പിന്നെ ഏട്ടന്മാരെ കണ്ണന് അപ്പോയിന്റ്മെന്റ് വേണമെന്ന് വെച്ചാ ഡേ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് അവിടെ ഇരി നോക്കു മോളെ റെക്കമെൻഡേഷൻ ഫാക്ടറി പാടില്ല എന്നല്ലേ അച്ഛൻ പറഞ്ഞിട്ടുള്ളത് ആ പോളിസി മറികടന്ന് നിന്റെ ഫ്രണ്ടിന് ജോലി കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന് വെച്ചാ അവരുടെ മുമ്പേ വെച്ച് എന്നെ അപമാനിക്കണമായിരുന്നോ ടേക്ക് ഇറ്റ് ഈസി ഡാ നോക്ക് ചേട്ടൻ എന്നാ കൊണ്ടുവന്നേക്കുന്നു വൗ ഡയമണ്ട് നെക്ലേസ് It's beautiful, Etta. നീ പോക്ക് പോവാണെങ്കിൽ ദിവസം അവക്ക് പെണങ്ങനെ നേരം കാണും അത്ര തീർക്ക ലക്ഷങ്ങളും വേണ്ടി വരും ലക്ഷങ്ങളല്ല ഈ ചിരിയല്ലേ അമ്മേ അതിലും വരുത് ദാ അടുത്താളും പെണങ്ങി എന്താടേ നീയും പെണങ്ങിയാ
എനിക്ക് പണക്കൊന്നുമില്ല. അയ്യോ, ആ പറഞ്ഞില് തീരെ പണക്കില്ല. എന്തിനത്? അവൾക്ക് ഡയമണ്ട് നെക്ലസും എനിക്ക് ചെറിയ ചെയിനോ? ഗിഫ്റ്റ് തരുമ്പോ ചെറുതെന്ന വലുതും നോക്കരുത്. അവക്ക് ഡയമണ്ട്സിനോട് കൊതി കാണും. നിനക്ക് എന്തിനാത്? നീ ഒരു ഡയമണ്ട് അല്ലേ, പൊന്നും കൂടത്തിന് എന്തിനാ മോളെ പൊട്ട്? എന്റെ അമ്മ മരിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. ഇത് തന്നെ നമ്മുടെ അച്ഛൻ. നമസ്തേ അച്ഛാ. ഹലോ മൈ സൺ, ഹൗ ആർ യു? ജസ്റ്റ് ആവറേജ്. അല്ലച്ചാ, ഈ ഫോട്ടോ എന്റെ കയ്യിലുള്ളതുകൊണ്ടല്ലേ ഞാൻ അച്ഛനെ തിരിച്ചറിഞ്ഞത്. അച്ഛൻ എന്നെ എങ്ങനെ തിരിച്ചറിഞ്ഞു? മരിക്കുന്നതിന് മുമ്പ് നിന്റെ അമ്മ എനിക്ക് നിന്റെ ഫോട്ടോ അയച്ചു തന്നിരുന്നു. നല്ല അമ്മ. ഗുഡ് മോർണിംഗ് സാർ, ഇതാണ് കാർ, ഇത് പേപ്പേഴ്സ്. കഞ്ഞിക്ക് പോലും ഗതിയില്ലായിരുന്നവർക്കൊക്കെ ഇപ്പൊ ബെൻസ് കാറുമായി. ചെക്ക് ഡ്രോ ചെയ്തല്ലേ? യെസ് സർ. ഇതാണ് എന്റെ വിസിറ്റിംഗ് കാർഡ്, ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ ഒരു ആവശ്യമുണ്ട്, അതായത് ലഗേജ് ഒന്ന് ഡിക്കിയിലോട്ട് വെച്ചേ. എന്തിനാ ഈ വേസ്റ്റ് കാർഡൊക്കെ എടുത്ത് പോക്കറ്റ് വെക്കുന്നത്? വേസ്റ്റ് ആയിട്ട് ഒന്നുമില്ലടാ, ഇപ്പോഴല്ലെങ്കിലും നാളെ എപ്പോഴെങ്കിലും ഉപകാരം ഉണ്ടായേക്കും. നമ്മൾ നേരെ വീട്ടിലേക്ക് പോകല്ലേ? അത് രണ്ടാമത്. ആദ്യം ലക്ഷ്മി നേരാന്റെ വീട്ടിലേക്ക് പോട്ടെ. അയ്യോ, വണ്ടി വിടില്ല ചേട്ടാ, എന്തിനാ അവിടെ പോന്നെ? നമ്മുടെ വളർച്ചയും നേട്ടങ്ങളും ഒക്കെ ആദ്യം ഒരിടത്ത് നമ്മുടെ ശത്രുക്കളാ. അച്ഛൻ ഇന്ന് തന്നെ തിരിച്ചു പോവാ? എന്താടാ, അല്ല ഒരുപാട് നാള് കൂടിയാ അച്ഛൻ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. വന്ന ഉടനെ തന്നെ ആ ലക്ഷ്മിയായിട്ട് വരെ കൊണ്ടാക്കാൻ നോക്ക. സ്റ്റോപ്പ് ഇറ്റ്, വണ്ടി പോട്ടെ. നമസ്കാരം മാഡം. നമസ്കാരം. ആരാ? ഞാൻ ജനാർദ്ദനൻ. മനസ്സിലായില്ലേ, ഇവിടുത്തെ കമ്പനിയിൽ മാനേജറായി പണി ചെയ്തിരുന്നു. അതെ ആന്റി, പണി ചെയ്ത് ഒടുക്കം കമ്പനിക്ക് ഇട്ട് തന്നെ പണിഞ്ഞിട്ട് പോയാളാ. ഓ, പഴയ ജനാർദ്ദനൻ, കൊറേ കാലമായല്ലോ കണ്ടിട്ട്. എവിടെയായിരുന്നു? ഇരിക്കൂ. ലോകം ഒന്ന് ചുറ്റി, കൊറേ സമ്പാദിക്കുകയും ചെയ്തു. ഇപ്പൊ നിങ്ങളുടെ നിലയ്ക്കും വിലക്കൊക്കെ ഒപ്പെത്തിയ സ്ഥിതിക്ക് മനസ്സിലുള്ളൊരു ആഗ്രഹം പറയാ, നിങ്ങളുടെ ഒരു മകളെ ഇവന് കല്യാണം കഴിച്ചു കൊടുക്കണം. ഞാനെന്ത് പറയാനാ, ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അവനോട് ചോദിക്കേ. നമസ്തേ ലക്ഷ്മി നാരായണൻ സാർ, സുഖം തന്നെയല്ലേ? തനിക്ക് എന്താ ഇവിടെ കാര്യം? ഇതുവരെ ആ പൗരുഷം കുറഞ്ഞിട്ടില്ല. തോന്നുമ്പോ തോന്നുമ്പോ കൂട്ടാനും കുറയ്ക്കാനും മാർക്കറ്റിൽ പോയി ചുമ്മാ വാങ്ങാൻ കിട്ടുന്നല്ല പൗരുഷം, അത് ജന്മനാ ഉണ്ടാണ്. നീ വന്ന കാര്യം പറ. നിന്റെ പെങ്ങളെ എന്റെ മോന് വേണ്ടി ആലോചിച്ചു. അത് പറയാൻ പോലുള്ള അർഹത നിനക്കോ നിന്റെ മകനോ ഇല്ല ജനാർദ്ദന. ഇല്ലേ? എന്തുകൊണ്ട്? എന്ത് കുറവാ ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്? ക്യാരക്ടർ, ക്യാരക്ടറിന്റെ കുറവുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഞങ്ങൾ തൊട്ടികളാണെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? നിന്റെയൊക്കെ ചരിത്രം അറിയാൻ ഇന്റലിജൻസിന്റെ ഗവേഷണന്റെ ഒന്നും ആവശ്യമില്ല. ഏത് തെരുവ് നായിക്കും അറിയാവുന്ന കാര്യം അത്. വേഗം സ്ഥലം വിട്. വരട്ടെ. മേലിൽ നീ പടി ചവിട്ടരുത്. ഇങ്ങനെ മടമടാന്ന് അടിച്ചോണ്ടിരുന്ന കൂമ്പു പാടുമെന്നല്ലാതെ മനസ്സിലെ വിഷമം തീരോ എന്റെ അച്ഛാ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവന്റെ വീട്ടിൽ പോകണ്ടെന്ന്. കേട്ടാ, എവിടെ സുനാമി വന്നാ ഓടി രക്ഷപ്പെടണം, അല്ലാതെ കടലിന്റെ കീഴിലോട്ട് പോവല്ല വേണ്ടത്. പോകും, ഞാൻ പോകും. മുങ്ങി മരിക്കുമെങ്കിൽ പോലും ഞാൻ അവിടേക്ക് പോകും. ചവിട്ടുകൊണ്ട മൂർഖനും അപമാനിതനായ പുരുഷനും ഒരുപോലെയാ. അവൻ എന്നെ എങ്ങനെയൊക്കെ അപമാനിച്ചു നിനക്കറിയോ? ബോംബെ കമ്പനിക്കുള്ള ടെൻഡർ ഫോം പോസ്റ്റ് ചെയ്തോ? പോസ്റ്റ് ചെയ്തല്ലോ സർ. മെക്കാനിക് രാമേട്ടന് മോക്കുള്ള മെഡിക്കൽ കോളേജ് ഫീസോ? അത് ഇന്നലെ തന്നെ അയച്ചു സർ. ഗുഡ്. ഇത് വർക്കേഴ്സിനുള്ള സാലറിയാ. താങ്ക് യു സർ, താങ്ക് യു. കള്ളത്തരം കാട്ടി എം ഡിയുടെ കയ്യൊപ്പെടുന്നത് എങ്ങനെയെങ്കിലും അറിഞ്ഞാലോ സർ? അറിഞ്ഞാലത് തെറ്റ്, അറിഞ്ഞില്ലെങ്കിലോ ബുദ്ധി. ലക്ഷ്മി ഇൻഡസ്ട്രീസിന്റെ പേരിൽ ഇന്ന് ലക്ഷങ്ങളുടെ ഡെപ്പോസിറ്റ് ഉണ്ടടാ. അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നാ ഒരുത്തിനും അറിയാൻ പോകുന്നില്ല. എന്റെ ക്രിമിനൽ നോളജ് ഉപയോഗിച്ച് ഞാൻ ഏഷ്യയിലെ നമ്പർ വൺ കമ്പനി ഉണ്ടാക്കും. അപ്പളി ലക്ഷ്മി നായരും അവന്റെ അച്ഛൻ രാമേന്ദ്രൻ നായരും എന്റെ കമ്പനിയുടെ പാർട്ട്ണറാകാൻ വണ്ടി വന്ന് ഈ കാലുപിടിക്കും നോക്കിക്കോ. ഞാൻ ഉദ്ദേശിക്കുന്ന എന്റെ ലെതർ ഇൻഡസ്ട്രിയുടെ ഇൻവെസ്റ്റ്മെന്റിലെ ബാങ്ക് ലോൺ സാങ്ഷൻ ആയിട്ടുണ്ട്. അതൊന്ന് കൈ കിട്ടുന്നവരെ മാത്രമേ നമുക്ക് എന്റെ കാല് തിരുമേണ്ടതുള്ളൂ. ആഹാരത്തിന് പോലും വകയില്ലായിരുന്നു നിന്നെ രക്ഷിച്ച അച്ഛൻ. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് അന്നം കൊടുക്കുന്ന മനുഷ്യനാണ് നീ വഞ്ചിച്ചത്. ഇപ്പൊ ഞാൻ ക്ഷമിച്ചാ നാളെ നിന്നെ പോലുള്ളവർ വീണ്ടും ഉണ്ടാവും. വേഷച്ചടി മുളയിലും നുള്ളയില്ലെങ്കിൽ നാളെ അത് അപകടമാവും. വേഗം പോലീസിനെ വിട. സാറിന്റെ പണം മുഴുവൻ ഞാൻ തിരികെ തരാം. ഒരൊറ്റയാഴ്ചത്തെ സമയം തന്നാ മതി. എന്റെ ലോൺ സാങ്ഷൻ ആയിട്ടുണ്ട്. ആ പണം മുഴുവൻ ഞാൻ സാറിന്റെ കാൽക്ക് കൊണ്ടുവന്ന് വെക്കാം. ഇല്ല, ഇനി മേലിൽ ഇവിടെ ആരും തെറ്റ് ചെയ്യാൻ പാടില്ല. നിന്റെ അനുഭവം ഒരു മാതൃക ആകട്ടെ. നിനക്ക് മാപ്പില്ല ജനാർദ്ദന. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ഒരു നേരത്തെ ആഹാരത്തിന് പോലും കഷ്ടപ്പെട്ടു. ആരും എനിക്കൊരു ജോലി തന്നില്ല.
ഒടുവിൽ കള്ളലോഞ്ച് കയറിയാണ് ഞാൻ ദുബായിലെത്തിയത്. പട്ടിണി കിടന്ന് പണിയെടുത്തു. അപ്പോഴും എൻ്റെ ഉള്ളിൽ അവനോടുള്ള പകയായിരുന്നു. ഞാനിന്ന് സമ്പാദിച്ച ഈ പണം മുഴുവനും അവന്റെ നാശത്തിന് വേണ്ടി മാത്രമുള്ള കഷ്ടപ്പെട്ട കാശുണ്ടായിക്കൊണ്ടുവന്ന ഇതിനായിരുന്നല്ലേ. എന്നോട് ചെയ്ത ദ്രോഹത്തിന്റെ ഫലം അവൻ അനുഭവിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്.